നമ്മൾ വിൻറ്റേജ് കാർ ഷോ നമ്മൾ കാണാൻ വന്നതാണ് ഫ്രണ്ട്സ്. നല്ല അടിപൊളി കാറുകളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇവിടെയാണെങ്കിൽ സ്പോർട്സ് കാറിൻ്റെ റേസിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. സോ ലെറ്റ്സ് ഗോ ആൻഡ് സീ ദ റേസ്. باتي جولة فطرانين شو فطرتوا من يوم؟ لأنه ضيعوا على طول فرطوا يلا 5 ثواني نجرب. يلا شباب نركز ونجرب. اوكي راحت شوت. لا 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 يا جماعة. يلا اختار 4 من الشباب. ഇത് റോൾസ് റോയ്സ് കാറാണ് 1945 ഫ്രണ്ട്സ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാ വിൻറ്റേജ് കാറാണ്. ഈ മിസ്റ്റർ ബീൻ്റെ പോലുള്ള കാറൊക്കെ ഉണ്ട്, സൂപ്പർ കാറൊക്കെ ഉണ്ട്, സ്പോർട്സ് കാർ എല്ലാം കാറുകളുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെ ഓൾഡ് കാർസാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ ചടങ്ങ് മിസ്റ്റർ ബീൻ്റെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, മിസ്റ്റർ ബീൻ്റെ ടെഡിയും അവിടെ എടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഡിസ്നി ലാൻഡ് പോലത്തെ ഡിസ്നി വേൾഡ് ഒരു കാറാണ് ഫ്രണ്ട്സ്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഫ്രണ്ടിലാണെങ്കിൽ എന്താ ക്യാരക്ടേഴ്സ് ഉണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മുടെ LC മോണൻ്റെയും ഷേപ്ഡ് സ്പീക്കറും ഉണ്ട്. എന്ന് വെച്ചാൽ ആ സ്പീക്കറെ ആണെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ള സ്പീക്കർ. ഒരു TV യും ഉണ്ട് എൻ്റെ ബാക്കിൽ. ഇതാണ് ഹമ്മർ 2. ഇതാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് يلا شباب هلا رح نشوف شو رح يصير. يلا بيزيد ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ റേസിംഗ് കാറിൻ്റെ എൻട്രൻസിലോട്ട് നമ്മൾ പോവുകയാണ് ഫ്രണ്ട്സ്. സോ ഈ വഴിയാണ് സ്റ്റേഡിയത്തിലോട്ടുള്ള വഴി.
അപ്പോൾ നമ്മൾ കോമ്പറ്റീഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. സോ ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. നിങ്ങൾ പുതിയ വീഡിയോ